തിരുവനന്തപുരം നഗരത്തിൽ ഓടയിൽ വീണ് വഴിയാത്രക്കാരന് പരിക്ക്. IFFK വേദിയായ ടാഗോർ തിയേറ്ററിന് മുന്നിലെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഓടയിൽ വീഴുകയായിരുന്നു. മൂടിയില്ലാത്ത ഓടയിലാണ് വീണത്. വിശദാംശങ്ങളുമായി MG പ്രതീക്ഷയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും. പ്രതീക്ഷ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? ഈ പരിക്കേറ്റ യാത്രക്കാരൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? ടോമ, ഇന്ന് വൈകിട്ട് 8 മണിയോട് കൂടിയായിരുന്നു സംഭവം. തിരുവനന്തപുരം IFFK നടക്കുന്ന പ്രധാന വേദിയായ ടാഗോറിന് മുമ്പിലെ റോഡിലാണ് ഈ വഴിയാത്രക്കാരൻ ഓടയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഈ ഓടയിൽ വീഴുകയായിരുന്നു. ഈ സമയത്ത് ഈ ഓടയിൽ മോടി ഉണ്ടായിരുന്നില്ല. നേരത്തെയൊക്കെ തന്നെ ഈ സംസ്ഥാന വ്യാപകമായി ഈ ഓടകളും കാനകളുടെയും ശോചനീയാവസ്ഥ വലിയ വാർത്തയാവുകയും വലിയ വിവാദമാവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊന്നും തന്നെ യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ ടാഗോർ തിയേറ്ററിന് മുന്നിൽ ഇപ്പോൾ വഴിയാത്രക്കാരന് സംഭവിച്ച ഈ ഒരു അപകടം. കാരണം അത്രത്തോളം ആളുകളും ഈ സിനിമ കാണാൻ എത്തുന്നവരും ഒക്കെയുള്ള ഒരു മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ ഒരു അനാസ്ഥ ഉണ്ടാകുന്നത്. ഈ ഓടയുടെ മൂടി ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിയാത്രക്കാരൻ ഓടയിൽ വീണത്. സാരമായി പരിക്കേറ്റ വഴിയാത്രക്കാരൻ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പരിക്ക് ഗുരുതരമല്ലെങ്കിൽ കൂടിയും സാരമായ പരിക്ക് ഇദ്ദേഹത്തിന് ഏറ്റു എന്നതാണ് പ്രധാനമായ വിവരം. എന്തായാലും ഇത്തരത്തിൽ വലിയ ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സ്ഥലത്ത് വളരെ അനാസ്ഥപരമായ ഒരു രീതിയിൽ അല്ലെങ്കിൽ വലിയൊരു അനാസ്ഥയാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് പ്രതീക്ഷ. കാരണം ഈ പ്രതീക്ഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ IFFK നടക്കുന്നു. ഈ സാഹചര്യത്തിൽ നിരവധി ആളുകൾ തിരുവനന്തപുരം നഗരമധ്യത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലടക്കം. ഇത്തരത്തിൽ ഈ ഓടകൾക്ക് ഈ മൂടി വെക്കേണ്ടത് അത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആരുടെ ഭാഗത്താണ് ഇത്തരം ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത്? തീർച്ചയായും ടോമ, കാരണം IFFK നടക്കുന്ന വേദി അല്ലെങ്കിൽ ടാഗോർ തിയേറ്ററിന് മുമ്പിൽ എന്നത് മാത്രമല്ല, കാരണം അവിടെ ഈ DGP ഓഫീസിലേക്ക് പോകുന്ന പ്രധാന വഴിയാണ് കോട്ടൺ ഹിൽ സ്കൂള് തൊട്ട് സമീപത്താണ്. ഇത്തരത്തിൽ നിരവധി ആളുകൾ നടന്നു പോകുന്ന ഒരു വഴിയാണ്. അവിടെ ഈ മാസങ്ങളായി റോഡ് പണിക്കായി റോഡ് കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ചതാകാം എന്നതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എങ്കിൽ തന്നെയും ഇത്തരത്തിൽ വളരെ അപകടം വിളിച്ചു വരുത്തുന്ന തരത്തിൽ ഇങ്ങനെ ഒരു ഓടയുടെ മൂടി സ്ഥാപിക്കാതെ പോയത് വലിയ വീഴ്ചയാണ്. എന്തായാലും ഈ കോർപ്പറേഷന്റെയും അതുപോലെ തന്നെ ഈ പൊതുമരാമത്തിന്റെയും ഈ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണമാണ് പ്രധാനമായും ഈ മേഖലയിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഓടകളുടെ നവീകരണം ഉൾപ്പെടെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവർ കൃത്യമായി ഈ ഓട മൂടിയിടാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ഒരു വഴിയാത്രക്കാരന് ഇവിടെ വീഴേണ്ട ഒരു അവസ്ഥയും ഉണ്ടായത്. എന്തായാലും ഈ വഴിയാത്രക്കാരൻ പൂർണ്ണമായി നടന്നു വരുന്ന റോഡ് മുറിച്ച് കിടക്കുന്നതിനിടെയാണ് ഓടയിലേക്ക് തന്നെ ഈ വഴിയാത്രക്കാരൻ വീണത്. പ്രായമായ ഒരു വ്യക്തിയായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ സാരമായ പരിക്കുകളോടെ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. വ്യക്തമാണ്. MG പ്രതീക്ഷ ആണ് വിവരങ്ങൾ നൽകിയത്.